ലൈംഗിക പീഡന പരാതി കയ്യിലുണ്ടെങ്കിൽ ഹാജരാക്കാൻ മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് പി കെ ശശി എം എൽ എ. പാർട്ടിക്ക് കിട്ടുന്ന പരാതി പാർട്ടി അന്വേഷിക്കും. എന്തും നേരിടാനുള്ള കമ്മ്യൂണിസ്റ്റ് ആർജവമുണ്ടെന്നും ശശി പറഞ്ഞു. എം എൽ എക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധയിടങ്ങളിൽ പ്രതിഷേധം തുടരുന്നു. ഏതൊരാളെക്കുറിച്ചും അത് ചെറിയ ആളാകട്ടെ ഉന്നതനായ നേതാവാകട്ടെ അവർക്കെതിരായി ഒരു പരാതി കിട്ടിയാൽ ആ പരാതി പാർട്ടി രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ഉള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നേരത്തെ പരാതിയെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ പി കെ ശശി പരാതി സംസ്ഥാന കമ്മിറ്റി അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. തെറ്റായ രീതിയിൽ സഞ്ചരിച്ചിട്ടില്ലെന്നും തനിക്കെതിരെയുള്ള പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും എം എൽ എ ആവർത്തിച്ചു. പരാതിയുണ്ടെങ്കിൽ ഹാജരാക്കാൻ മാധ്യമങ്ങളെയും എം എൽ എ വെല്ലുവിളിച്ചു. നിങ്ങളെ കയ്യിൽ പരാതിയുണ്ടോ? നിങ്ങളെ കയ്യിൽ പരാതി ഇല്ലാതെയാണ് നിങ്ങൾ ഈ വിചാരണ ഇപ്പോൾ അനാവശ്യമായിട്ട് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പി കെ ശശി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം തുടരുകയാണ്. ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ച് നേരിയ സംഘർഷത്തിൽ കലാശിച്ചു. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന കേന്ദ്രമായി ഡിവൈഎഫ്ഐ മാറിയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന സഹായിക്കുന്ന ഒരു കേന്ദ്രമായി സംസ്ഥാനത്തെ ഡിവൈഎഫ്ഐ മാറിയിരിക്കുകയാണ്. മഹിളാ കോൺഗ്രസ് മണ്ണാർക്കാട് സി ഐ ഓഫീസിലേക്കും മാർച്ച് നടത്തി. ചെർപ്പളശ്ശേരിയിൽ പി കെ ശശി പങ്കെടുത്ത പൊതുപരിപാടിയിലേക്ക് മാർച്ച് നടത്തിയ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ന്യൂസ് 18 പാലക്കാട്.